ഇന്ന് അതിവിചിത്രമായിട്ടുള്ളൊരു വാർത്ത ഇന്നലെയും ഇന്നുമായിട്ട് വായിക്കേണ്ടായി. നമ്മുടെ ഓർത്തഡോക്സ് സഭയും അതിലെ ജാക്കോബൈറ്റ് യാക്കോബ സഭയും തമ്മിൽ നല്ല അസൽ പൊരിഞ്ഞ അടി എല്ലായിടത്തും നടക്കുകയാണല്ലോ. ഒരു യേശുക്രിസ്തു രക്ഷകനായിട്ടൊട്ട് വരണോ ഇല്ല, ഇനി രണ്ടുപേരും രക്ഷകനായിട്ട് യേശുക്രിസ്തുവിനെ വിളിക്കുമ്പോഴത്തേക്കും എവിടേക്ക് പോകണമെന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും നമ്മളുടെ ഒരു മന്ത്രമുണ്ട്, ആരെങ്കിലും മരിച്ച് ദഹിപ്പിച്ചു കഴിഞ്ഞാൽ അര ഗ്ലാസ് പാലും അര ഗ്ലാസ് വെള്ളവും, നമ്മൾ ഈ പിതൃകർമ്മ ദിവസവും മരിച്ചതിന് പത്ത് ദിവസം, മരിച്ചു കഴിഞ്ഞ് പത്ത് ദിവസവും വീടിൻ്റെ തെക്ക് വശത്ത് വയ്ക്കാറുണ്ട്. വീടിൻ്റെ തെക്ക് വശത്താണ് വയ്ക്കുക, അര ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് പാല്. അതിനൊരു മന്ത്രമുണ്ട്, ശ്മശാനാനലദഗ്ദോസി പരിത്യക്തോസി ബാന്ധവൈഹി ഇതം ക്ഷീരം ഇതം നീരം ആഹാരായ പ്രഗൽഭ്യതാം. ശ്മശാനത്തെ അഗ്നിയിൽ ദഹിച്ച് ഇല്ലാതെയായ പിതാവേ മാതാവേ, ഒരു ബന്ധുവും നിങ്ങളുടെ കൂട്ടത്തിൽ യാത്രയയക്കാൻ വന്നില്ല. ശ്മശാനാനലദഗ്ദോസി പരിത്യക്തോസി ബാന്ധവൈഹി, ബന്ധുക്കളെല്ലാം നിങ്ങളെ ഉപേക്ഷിച്ചു. ഇതം ക്ഷീരം ഇതം നീരം ആഹാരായ പ്രഗൽഭ്യത, ഈ വെള്ളവും ഈ പാലും ആഹാരത്തിനായിട്ട് സമർപ്പിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ശ്മശാനത്തിലെല്ലാ വാശിയും വൈരാഗ്യവും തീരെയാണ്. പക്ഷെ ഓർത്തഡോക്സ് സഭയും യാക്കോബ സഭയും തമ്മിലുള്ള ആ ഫൈറ്റിൻ്റെ ദയാഹർജി എത്തിയിരിക്കുന്നത്, ദയാഹർജി എന്ന് തന്നെയാണ് വാക്ക്, എത്തിയിരിക്കുന്നത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ അടുത്ത. അങ്ങനെ ഒരു ഹിന്ദുവാണ്, അങ്ങനെ സംഘീയമാണ്, RSS കാരനുമാണ്, പക്ഷേ ഇന്ത്യൻ പ്രസിഡന്റാണ്. എന്താ അറിയാമോ ദയാഹർജി? ആരെങ്കിലും മരിച്ചാൽ ആ ഡെഡ് ബോഡി ദഹിപ്പിക്കുന്നതിലെങ്കിലും പള്ളിയിൽ തർക്കമുണ്ടാകരുത് എന്ന ദയാഹർജി. ഇത് പോപ്പിനല്ല പോയിരിക്കുന്നത്, കർദിനാളിനല്ല, ജലന്ധർ ബിഷപ്പിനല്ല, ആണുങ്ങളെ പെണ്ണുങ്ങളെ പോലെ ഉപയോഗിച്ച തേവരയിലെ ബിഷപ്പിനല്ല, കൊട്ടാരക്കരയിലെ ബിഷപ്പിനല്ല, 39 ഏക്കർ മുഖ്യ വ്യക്തിക്കല്ല, ഫാദർ കോട്ടൂരിനല്ല, പിന്നെ ഫാദർ റോബിനല്ല, ഒന്നുമല്ല പോയിരിക്കുന്നത്, ഇന്ത്യൻ പ്രസിഡന്റിന്റെ അടുത്തേക്കാണ്. ഡെഡ് ബോഡി കുഴിച്ചിടാൻ പോലും സഭാതർക്കം കൊണ്ട് സാധിക്കുന്നില്ല എന്ന ലെവല്. അതിൻ്റെ അഭിപ്രായങ്ങളൊന്നും പറയുന്നില്ല. ഒരു കർത്താവിലേക്ക് ഹിന്ദുക്കളെയൊക്കെ കൊണ്ടുപോയിട്ട് പാപികളെ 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 എന്ന് ഹിന്ദുക്കളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് യേശുക്രിസ്തു ഏകരക്ഷകൻ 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 എന്ന് പറഞ്ഞ് യഹോവ നല്ലവൻ എന്ന് പറഞ്ഞ് പള്ളി കൊണ്ടുപോയിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിപ്പിച്ച് ഒരേ ദൈവത്തെ ഒരേ പുസ്തകത്തെ ഒരേ ദൈവപുത്രനെ ഒരേ ചിഹ്നം കുരിശിനെ ആരാധിക്കുന്ന നിങ്ങൾ തമ്മിൽ യോജിച്ചു പോകാതെ ദൈവം യേശു ഏകരക്ഷകൻ എന്ന് പറഞ്ഞ് എന്തിനാ യേശുവിൻ്റെ ഏകരക്ഷകത്വത്തിൽ നിന്ന് മാറി നമ്മുടെ കോവിന്ദ് എന്ന് പറയുന്ന ആരാധ്യനായിട്ടുള്ള ഇന്ത്യൻ പ്രസിഡന്റിനെ ഏകരക്ഷകനാക്കിയത് എന്തിനാണാവോ? ഈ ചോദ്യം ഓരോ ക്രിസ്ത്യൻ യുവാവും യുവതിയും ചോദിക്കണം. ഒരുപക്ഷെ മതത്തിന്റെ ചട്ടക്കൂടിൽ നിങ്ങൾ നിൽക്കുന്നുണ്ടായിരിക്കും. ഒരു മതത്തിൽ രണ്ട് വിഭാഗം തമ്മിലുള്ള ചേരിതിരിവ് അടി, അതൊന്ന് നിങ്ങൾ അറിയണം. നിങ്ങൾ ഓരോരുത്തരും അറിയണം. ആ പൊട്ടക്കിണറ്റിലേക്ക് ആ ഹിന്ദുക്കളെ മഹാസാഗരത്തിൽ നിന്ന് എടുത്തു കൊണ്ടുപോയത് എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇത്രയുമെങ്കിലും ഓർമ്മിപ്പിച്ചില്ലെങ്കിൽ ആ വാർത്തയുടെ മഹത്വം തിരിച്ചറിയാനായിട്ട് പലർക്കും ബുദ്ധിമുട്ട് വരും.